ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ഇവിടെ ഇങ്ങനെ എല്ലാ ദിവസവും മഴയും മഞ്ഞും കാറ്റും തണുപ്പും ഒക്കെയാണ്. എല്ലാവർക്കും ചെറിയ ചെറിയ പനിയുടെ ലക്ഷണങ്ങളൊക്കെ. സാധാരണ ഇങ്ങനെയുള്ള സമയത്ത് അമ്മ ഇങ്ങനെ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാനും കരുതി ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന്. ഇതൊരു പനിക്കുറിഞ്ഞിയുടെ ചെടിയാണ്. കുറേ പ്രാവശ്യം നട്ടിട്ട് നമുക്ക് കിട്ടാതെ പോയി, നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ അങ്ങനെ ലാസ്റ്റ് പ്രാവശ്യം ഞങ്ങൾ വെച്ചപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിളിച്ച് കിട്ടി. അതുകൊണ്ട് ഇതുപോലെ എന്തൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഞാനിതൊരു നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. ഞാനിങ്ങനെ ബാക്കി എൻ്റെ കുറച്ച് ഓർക്കിഡുമൊക്കെ ഉണ്ട്. ആ ചെടികളിലൊക്കെ കൊടുത്ത് വിൻഡോർ സൈഡിൽ അത് നട്ടിരിക്കുക. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നന്നായിട്ട് കിളിച്ച് കിട്ടും. അപ്പോൾ ഇത്തവണ വെച്ചത് എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടി. പിന്നെ അതിൻ്റെ കൂടെ ഒരു തുളസി ഉണ്ട്, പക്ഷേ അത് അത്ര അങ്ങോട്ട് ശരിയായിട്ട് വന്നിട്ടില്ല. അതിനൊന്ന് ശരിയാക്കി എടുക്കണം. നമുക്കെന്നാലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഇല കിട്ടുന്നുണ്ട്. ഒരുപാട് ഇല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ചുക്ക് കാപ്പിയുടെ ഏറ്റവും മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ്. തുളസി ഇലയും പനിക്കൂർക്കയും നന്നായിട്ട് കഴുകിയെടുക്കുക. നമ്മൾ ഇവിടെ 2 ഗ്ലാസ് ആണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന വെള്ളം. നമ്മളതിനെ വറ്റിച്ച് കുറുക്കി ബാക്കി പൊടികളൊക്കെ ഇട്ടിട്ട് 1 ഗ്ലാസ് ആക്കി മാറ്റിയെടുക്കും. അങ്ങനെയാണ് നല്ലൊരു ചുക്ക് കാപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. പിന്നെന്താ, ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അമ്മ ഇതിനകത്ത് കുടുക്കനൂലിയൊക്കെ ഇടും. ഇച്ചിരി നീളമുള്ള വള്ളിയായിട്ട് വളർന്ന് നീളമുള്ള ടൈപ്പിലെ ഇലയാണ്. ഇപ്പം നമുക്കിവിടെ കിട്ടുന്ന പനിക്കുറിഞ്ഞയും തുളസി ഇലയൊക്കെ. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ കുരുമുളക്, ചെറിയ ജീരകം, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ഒരു ചെറിയ കഷ്ണം ശർക്കര, ഉലുവ, ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ കൂടെ വേണ്ടത് ചുക്ക് പൊടി വേണം. പിന്നെ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് കുറച്ചിടുന്നത്. ഇതൊക്കെ ഇട്ടിട്ട് അതിന് ഈ 2 ഗ്ലാസ് വെള്ളത്തിൽ കുറുക്കി വറ്റിച്ച് 1 ഗ്ലാസ് ആക്കി എടുക്കും. അങ്ങനെ നമുക്ക് നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കാം. നമ്മളുടെ ഈ കട്ടിയായിട്ടുള്ള കുരുമുളകും ഏലക്കയും ഗ്രാമ്പൂ, കറുവപ്പട്ട, അതൊക്കെ എല്ലാം ഒന്ന് ചതച്ച് എടുക്കുക. അങ്ങനെ പ്ലെയിനായിട്ട് ഇടുമ്പോൾ അത്ര അതിൻ്റെ ഒരു എസൻസ് അത്ര കിട്ടില്ലല്ലോ. അപ്പം അതിന് നല്ലതായിട്ടൊന്ന് ചതച്ചിട്ട് ഇടുമ്പം നന്നായിട്ട് ഫ്ലേവർ അതിൻ്റെ ഇറങ്ങും. വെള്ളം തിളക്കിയല്ലേ, ആ തിളച്ച് നന്നായിട്ട് അതിൻ്റെ ഫ്ലേവർ വരും. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്ന പൊടികളൊക്കെ നന്നായി ഫ്ലേവറൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും ഒക്കെ നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയിടുക. കൈകൊണ്ട് ഞെരടിയിടുമ്പോൾ തന്നെ അതിൻ്റെ നീര് നന്നായി വരും. പിന്നെ അതിനകത്ത് തിളയ്ക്കുന്ന വെള്ളത്തിൽ കിടന്ന് നന്നായി തിളയ്ക്കുമ്പോൾ ബാക്കി ഫുൾ ഫ്ലേവർ അതിനകത്ത് ഇത് ഇട്ടിരിക്കുന്ന എല്ലാത്തിൻ്റെ ഫ്ലേവർ അത് കിട്ടും. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയൊരു കഷ്ണം ശർക്കര അതും അതിലേക്ക് ചേർക്കുക. അപ്പം നന്നായിട്ട് വെള്ളം തിളക്കിയല്ലേ, തിളച്ച് അതിൽ കിടന്ന് ശർക്കര ഉരുകി അതുമായിട്ട് മിക്സാകും. അങ്ങനെ മിക്സാകുന്നതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചുക്ക് പൊടി, കുറച്ച് മല്ലിപ്പൊടി അതിലേക്ക് ഇടുക. അത് വീണ്ടും അതിൽ കിടന്ന് നന്നായി തിളയ്ക്കുന്ന സമയത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യുക. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന എല്ലാ പൊടികളും നന്നായി മിക്സ് ആകുന്നിടവരെ ആക്കി അതിനെ വറ്റിച്ച് കുറുക്കി 1 ഗ്ലാസ് ആക്കുക. നമ്മളങ്ങനെ 2 ഗ്ലാസ് വെള്ളമായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അതിനെ ഇതിനകത്തിട്ടിരിക്കുന്ന എല്ലാ പൊടിവർഗ്ഗങ്ങളും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ട് മിക്സാക്കി കുറുക്കി എടുക്കുമ്പോൾ നമുക്കതിന് 1 ഗ്ലാസ് എന്ന ആ ഒരു പരുവത്തിലേക്ക് അതിന് കിട്ടും. അങ്ങനെ 1 ഗ്ലാസ് ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ എല്ലാ ഗുണങ്ങളോട് കൂടിയ നല്ലൊരു ചുക്ക് കാപ്പി കിട്ടും. ചുക്ക് കാപ്പിയിലിടുന്ന
ഇലകൾ, പനിക്കൂർക്കയാണെങ്കിലും തുളസി ഇലയാണെങ്കിലും ചുക്കും കുരുമുളകും അങ്ങനെയുള്ള എല്ലാ ഇതിൻ്റെ എസൻസ് ഇറങ്ങിയിട്ട് കുറുക്കി വറ്റിച്ചെടുക്കുന്ന ഇത് ശരിക്കും ഒരു ഇമ്മ്യൂണിറ്റി പവർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഒരു നല്ല ഒരു പനിയൊക്കെ ഇതൊക്കെ കഴിക്കുമ്പോൾ മാറും.